ഷോർട്ട് എക്സ്പ്ലനേഷനാണ് ഇന്നത്തെ വീഡിയോ. സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഒരു സ്ത്രീ ഭാവം ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ബെൻ പോലെയുള്ളൊരു പലഹാരം അത് ഉണ്ടാക്കി അവരുടെ ഭർത്താവിന് കൊടുക്കുന്നുണ്ട്. അവർ കഴിച്ചിട്ട് വെളിയിലേക്ക് പോകുന്നുമുണ്ട്. അങ്ങനെ അവർ കഴിക്കുമ്പോഴാണ് അതിന് ജീവൻ വരുന്നത്. ഒരു പാത്രത്തിലിട്ട് നോക്കുമ്പോൾ അതിന് കാലും കൈയും വരുന്നു. അത് അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. അതിനെ അവർ കയ്യിലെടുത്തൊരു കുഞ്ഞു വാവിനെ ലാളിക്കുന്നത് പോലെ ലാളിച്ചു. അങ്ങനെ അവർ അതിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. പച്ചക്കറി ഷോപ്പിൽ പോകുമ്പോൾ കൂട്ടുന്നുണ്ട്, ബേക്കറി പോകുന്ന സ്ഥലത്ത് കൂട്ടുന്നുണ്ട്, അതിന് യോഗ ചെയ്യുമ്പോൾ പോലും കൂട്ടുന്നുണ്ട്, ക്ലീൻ ആക്കുന്നുണ്ട്, പുതിയ ഉടുപ്പിട്ട് കൊടുക്കുന്നുണ്ട്, ഫ്രൂട്ട് ഷോപ്പിൽ പോകുമ്പോൾ കൂടെ കൂട്ടുന്നുണ്ട്. സ്വന്തം എവിടെ പോകുമ്പോൾ സ്വന്തം മകനെ പോലെ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. പോരാതെ ആ സ്ത്രീ നല്ല പോലെ അതിനെ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അതിന് ഇഷ്ടപ്പെട്ട ഫുഡ് അവർ ഉണ്ടാക്കി കൊടുക്കും. ഒരു ദിവസം ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പോൾ അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കളിക്കാൻ പോയി. പിന്നെ അവൻ തിരിച്ചു വരുന്നത് രാത്രിയിലാണ്. അവൻ വരുമ്പോൾ അവൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. അവനെ കണ്ട് അവൻ്റെ അമ്മ അന്തം വിട്ടിരിക്കുകയാണ്. അവൻ്റെ ഡ്രസ്സും കിടക്കുകയും എടുത്ത് ആ പെൺകുട്ടിയോട് പോകാൻ നിൽക്കുന്നതാണ്. അമ്മ സമ്മതിച്ചില്ല. അറ്റ് ലാസ്റ്റ് ഗതി കിട്ട അവൻ്റെ അമ്മ അവനെടുത്ത് തിന്നുകയാണ്. എന്നിട്ട് അവർ പൊട്ടിക്കരഞ്ഞു. അടുത്ത സീനിൽ കാണിക്കുന്നത് അവരുടെ മകൻ അവരുടെ റൂമിലേക്ക് വരുന്നതാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ അവരുടെ മകനെ കാണാത്ത വിഷമത്തിൽ അവരുടെ മനസ്സ് താളം തെറ്റിയിരുന്നു. അതുകൊണ്ടാണ് ബാബുവിനെ അവർ സ്വന്തം മകനെ പോലെ തോന്നിയത്. അതോടെ ഈ സിനിമ അവസാനിക്കുകയാണ്. അടുത്ത സീനിൽ ബാബു ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി നേരിടുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക.